ഹലോ! എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് മിയയാണ്. നിങ്ങൾ കാണുന്നത് മിയ മലയാളി മമ്മി ഇൻ കാനഡ എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്നത്തെ വീഡിയോ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് ആണ് ട്ടോ. ഡീപ്പ് ക്ലീനിങ് എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ വെറുതെ ഓടിച്ചിട്ടൊരു ക്ലീനിങ്ങും അല്ല. എല്ലാം പുറത്തെടുത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഒരു 3, 4 മാസമായിട്ട് ഇത്രയും നല്ല ആഴത്തില് ക്ലീൻ ചെയ്തിട്ട് എല്ലാ വീക്കിലെയും നമ്മൾ സാധനങ്ങൾ മേടിക്കുന്നതിന് മുമ്പ് ഒന്ന് ഓടിച്ച് തുടയ്ക്കാറുണ്ട്. പക്ഷെ ഞാനിതൊന്ന് കുറച്ച് കാര്യമായിട്ടൊരു ടെൻഡർ ലവിങ് കെയറൊക്കെ കൊടുത്തിട്ട് കുറച്ചധികം നാളായി. അപ്പോൾ ഇതൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഫ്രീസറ്. വലതുവശത്ത് ഫ്രിഡ്ജ് അങ്ങനെയാണ്. ഫ്രീസറ് അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുമ്പോൾ ക്ലീൻ ആക്കുന്നത് അത്രയ്ക്ക് എപ്പോഴും യൂസ് ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ കുറേ ഐസ് പാക്കുകൾ വെജിറ്റബിൾസും ആണ് ഇപ്പോൾ ഫ്രീസറിലുള്ളത്. ബ്രെഡ് അങ്ങനെയൊക്കെ. മീറ്റും ഫിഷും ഇപ്പോൾ കറൻറ്റ്ലി ഇല്ല. ചില സമയത്ത് ഒത്തിരി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങിന് എനിക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാമേ. ഞാൻ സാധാരണ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈക്വൽ പാർട്സ് വാട്ടറും വിനെഗറും ആണ്. അപ്പോൾ എന്താ പറയുക, സ്റ്റീലിൻ്റെ അല്ല, നമ്മുടെ ഇങ്ങനത്തെ ഗ്ലാസ് പാത്രത്തിലാണ് മിക്കവാറും എടുക്കുക വിനാഗിരി എടുക്കുന്നത് കൊണ്ട്. സാധാരണ നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പിക്കിളൊക്കെ ഇടുന്ന വിനെഗർ തന്നെ. ഒരു വെറ്റ് ക്ലോത്ത് ഉണ്ടാവും, ഒരു ഡ്രൈ ക്ലോത്തും ഉണ്ടാവും. എന്ന് മാത്രമല്ല, എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് വിനെഗർ വെച്ച് കുറച്ച് നേരം ഒരു ബാഡ് സ്മെൽ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാലും വിനെഗർ വെച്ചിട്ടാണ് നന്നായിട്ട് ക്ലീൻ ആവും. ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടല്ല ക്ലീൻ ചെയ്യുക. പലരും പലതരത്തിലാണ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പം ആദ്യം തന്നെ ഓരോ ട്രേ ആയിട്ട് എടുത്തിട്ട് ആ വിനെഗർ വാട്ടറിലൊന്ന് തുടയ്ക്കും. എന്നിട്ട് ഓരോ ട്രേ കഴുകുന്ന സമയത്ത് ഫ്രിഡ്ജ് അടച്ചിടും. ഫ്രിഡ്ജ് ഓരോ നാട്ടിലും ഓരോ സ്ഥലങ്ങളിലും ചെയ്യുന്ന പോലെയാണ്. ഇവിടെ ആരും ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടൊന്നും ക്ലീൻ ചെയ്യാറില്ല. കാരണം എന്തായാലും ഫ്രീസർ വേറെ ആണല്ലോ. അപ്പോൾ ഫ്രീസറിലെ സാധനങ്ങളൊക്കെ കേടാവാതിരിക്കാനാണ്. നിങ്ങളുടെ പ്രദേശത്ത് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. പക്ഷേ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ നമുക്ക് കമൻറ്റ് വരും കേട്ടോ, ചേച്ചി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എനിക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡിലാണ്. ഇതിൻ്റെ മാനുഫാക്ചർ പോളിസിയിലൊന്നും ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് ക്ലീൻ ചെയ്യാനല്ല പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഫ്രിഡ്ജ് GEയുടെ ഫ്രിഡ്ജാണ് കേട്ടോ. GE എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. കുറച്ചധികം പഴയതാണ്, പുതിയ മോഡലൊന്നും അല്ല. വാട്ടർ ഫിൽറ്ററും ഐസ് മെഷീനും ഒക്കെ ഉള്ള ഫ്രിഡ്ജാണിത്. പക്ഷേ 2 സാധനവും വർക്ക് ചെയ്യുന്നില്ല. എന്തായാലും നമ്മൾ നന്നാക്കണമില്ല, കാരണം എപ്പോഴും ഈ പിള്ളേർ വന്നിട്ട് കുത്തുന്നത് കൊണ്ട്. ഓരോ ട്രേ നന്നാക്കി ഞാനത് തിരിച്ചു വെച്ചിട്ട് അപ്പോൾ പാലും പാൽ പ്രോഡക്ട്സുമാണ് മുകളിൽ വെക്കുക. അപ്പോൾ ഈ പാലൊന്നും ഞാൻ പുറത്തോട്ട് വെക്കില്ല, പകരം താഴെ എവിടെയെങ്കിലും ഒരു സ്പേസ് ഉള്ളിടത്തോട്ട് വെക്കും. ഏറ്റവും ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്നത് മിനിമം സാധനം ഫ്രിഡ്ജിലുള്ള സമയത്തായിരിക്കണം. പലരുടെയും മിനിമം പലതരത്തിലായിരിക്കും. എൻ്റെ മിനിമം ആണിത്. എനിക്ക് മിനിമം തന്നെ കുറച്ചധികം സാധനമുണ്ട്. അപ്പോൾ ഇതിപ്പം ലൈറ്റ് ഓഫാക്കും ഓണാക്കും ചെയ്യുന്ന അയച്ചു കണ്ടുപിടിച്ചു കേട്ടോ. അവിടെ നമ്മൾ ഈ ഡോർ അടയുമ്പോഴാണല്ലോ ലൈറ്റ് കിടുന്നത്, അതെങ്ങനെയാണെന്ന്. അപ്പോൾ ആ സാധനത്തിൽ കുത്തുന്നത് കൊണ്ടാണ്. പിന്നെ ഞാൻ ഇങ്ങനെ ഡീപ്പായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് കാണാൻ പറ്റും എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടാത്തത്, കളയേണ്ടത് അങ്ങനെയൊക്കെ. മോസ്റ്റ്ലി ആഴ്ച നമ്മൾ വീക്ക്ലി ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് മേജർ ഏരിയയിലേക്കുന്ന സാധനങ്ങളൊക്കെ കാണും. പക്ഷേ ഈ സൈഡ് ഡോറിലൊക്കെ കുറേ അധികം സാധനം ഉണ്ടായിരുന്നു കേട്ടോ, പഴയതായിട്ടിരിക്കുന്നത്. ഫ്രിഡ്ജ് ലൈനേഴ്സ് വെക്കണ ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ ഫ്രിഡ്ജ് ലൈനേഴ്സ്. ഞാനിങ്ങനെ സീരിയസ്ലി തിങ്ക് ചെയ്യുന്നുണ്ട്, ഫ്രിഡ്ജ് ലൈനർ യൂസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, ഇങ്ങനെ ലിക്വിഡൊക്കെ കറിയൊക്കെ വെക്കുമ്പോൾ ഒക്കെ പറ്റാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നോക്കണം, അത് കുറച്ചും കൂടി ഉപകാരമാവുമെന്ന് തോന്നണം. അപ്പം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സോപ്പും വാട്ടറും ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ട്രേ ഞാൻ കഴുകുക. സോപ്പ് ഉപയോഗിച്ച് ട്രേ കഴുകുമ്പോൾ ഭയങ്കരമായിട്ട് ഉരയ്ക്കരുതെന്നാണ് കേട്ടോ പറയണത്. ഒരു തിൻ ഫിലിം ഉണ്ടെന്നാണ് പറയണത് ഫ്രിഡ്ജിൻ്റെ ഇതിൽ. അപ്പം അത് മാനുഫാക്ചർ പോളിസിയിലുണ്ട്. നമ്മൾ കണ്ടമാനം ഭയങ്കര അബ്രസീവ് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് ഉരയ്ക്കരുതെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും അടിയത്തെ ട്രേ ഒക്കെ ഓൾറെഡി പൊട്ടിപ്പോയിട്ടോ. അപ്പം ഞാനിത് വെജിറ്റബിൾ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ട്രേ വെച്ചേക്കാണ്. അതൊക്കെ എടുത്ത് കഴുകണം. സൈഡ് ഡോറിൽ നോക്കിയപ്പോൾ ഇത് കഴിഞ്ഞ സമ്മറിൽ മേടിച്ച സോസൊക്കെയാണ് ഇട്ടത്. ഇപ്പോൾ എനിക്ക് കുറേ അധികം നാളായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് എനിക്ക് ഇനിയിപ്പം ഒരു പേടി വന്നു. കെച്ചപ്പും ഇത് മാരിനാര സോസും അങ്ങനെ കുറേ അതും ഇതും സോസുകൾ, ഒരു ഒലിവിൻ്റെ പിക്കിള്, അതൊക്കെ ഞാൻ വിചാരിച്ചു കളയാം. എന്നാണ് ഇത് ലാസ്റ്റ് തുറന്നതെന്ന് തന്നെ തന്നെ ഓർമ്മയില്ല. പിന്നെ ഉള്ളത് സോഡാപ്പൊടിയും ഈസ്റ്റുമാണ്. അതും മിക്കവാറും ഞാൻ എടുക്കുന്നതുകൊണ്ട് എനിക്കറിയാം ഒന്നും പറ്റിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചാൽ അത് തന്നെ പറ്റിപ്പിടിച്ചു. ഫ്രിഡ്ജ് ലൈനർ മേടിക്കുന്നതിനെക്കുറിച്ച് സീരിയസ്ലി തിങ്ക് ചെയ്യണം. പിന്നെ ഇത് നമ്മുടെ ക്യൂബ്സ് ഉണ്ടല്ലോ, ചിക്കൻ ക്യൂബ്സ്, ബീഫ് ക്യൂബ്സ് ഒക്കെ, അതും കുറേ എക്സ്പയറി കഴിഞ്ഞു കേട്ടോ. പൊട്ടിച്ചിട്ടേ ഇല്ല, എക്സ്പയറി കഴിയുകയും ചെയ്തു. 0 ഫുഡ് വേസ്റ്റേജ് എന്ന് പറഞ്ഞ ഒരു ഫിലോസഫി റൺ ചെയ്യുന്നത് എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ, ഒരു ഫുഡും വേസ്റ്റ് ആവാത്തത്. പക്ഷേ ചിലപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചാലും കുറച്ചൊക്കെ ഇങ്ങനെ സംഭവിക്കും കേട്ടോ. എക്സ്പയറി കഴിഞ്ഞിട്ട് ഞാൻ അറിഞ്ഞില്ല അത്. അങ്ങനെ 2 പാക്കറ്റ് ഉണ്ടായിരുന്നു.
പിന്നെ അതായത് ഈ ട്രേയിൽ കുറച്ച് സോയ സോസൊക്കെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് കഴിഞ്ഞ മാസം മേടിച്ചുള്ളൂ എന്ന് എനിക്കറിയാം. മയണീസ് ഉപയോഗിക്കാത്തൊരു സാധനമാണ്. ഉപയോഗിക്കാൻ കുഴപ്പമുള്ളതുകൊണ്ടല്ല. ഇപ്പം ഓരോ സീസണിൽ നമ്മൾ ഓരോ സാധനങ്ങളോടാണല്ലോ. പിന്നെ ഇത് ഞാൻ ഓറഞ്ചിൻ്റെ പൊടി കഴിഞ്ഞ സമ്മറിലാക്കി വെച്ചാണ് കേട്ടോ. കുറേ ഉപയോഗിച്ചു, പക്ഷെ ഇത്രയും വൈകി അതായത് എനിക്കിനി പേടിയാണ് മുഖത്ത് തേക്കാൻ വേണ്ടി. അപ്പം ഞാനത് മുഖത്ത് തേക്കാൻ ഓറഞ്ചിൻ്റെ തൊലി നല്ലതാണ്, പക്ഷെ എനിക്ക് കുറച്ച് ഡ്രൈ സ്കിൻ പോലെ വരുന്ന പോലെ തോന്നി കേട്ടോ ഓറഞ്ച് തൊലി പൊടിച്ച് തേച്ചിട്ട്. പിന്നെ ഇപ്പം DIY ഒന്നും സമയവും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്ത് കളഞ്ഞു. പിന്നെ സൈഡിലുള്ള ട്രേകളെല്ലാം ഈ പറഞ്ഞ പോലെ വാഷ് ചെയ്യുമ്പം നമ്മുടെ ആ ഒരു സ്ക്രബ്ബറിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള പാർട്ട് ഉണ്ടല്ലോ, ആ യെല്ലോ പാർട്ട്, അത് വെച്ചിട്ട് സ്ക്രബ് ചെയ്യുന്നതാണ് നല്ലത്. ഗ്രീൻ പാർട്ട് വെച്ചിട്ട് സ്ക്രബ് ചെയ്യാത്തതാണ് നല്ലതെന്ന് പറഞ്ഞു. ഇനിയിപ്പം പോവാത്ത സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതായാലും മതി. ഒട്ടും ഒരു സാധനം വെച്ച് സ്ക്രബ് ചെയ്യുന്നില്ലെങ്കിൽ അത്രയും നല്ലത്. കാരണം നമ്മളതിന് നമ്മൾ കുറേ ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് വന്നാൽ അവിടെയൊക്കെ അണുക്കൾ നിൽക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്, അഴുക്ക് നിൽക്കാൻ സാധ്യതയുണ്ടെന്ന്. പിന്നെ ഇനിയിപ്പോൾ ഈ ട്രേ ഒക്കെ തിരിച്ച് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ട്രേ തിരിച്ച് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വിനാഗിരി വെള്ളം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഞാൻ ഡോറിൻ്റെ സൈഡും അതിൽ റബ്ബർ സീലുണ്ടല്ലോ, ഇതിന് ചുറ്റും ഡോറിന് ചുറ്റുമുള്ള ആ സീൽ അവിടെയൊക്കെ നന്നായിട്ട് തുടയ്ക്കും. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചില ഫ്രിഡ്ജിൽ തുറക്കുമ്പോൾ ഇങ്ങനെ സൈഡത്തെ റബ്ബറിൻ്റെ അവിടെ ബ്ലാക്ക് കളറിൽ ഫംഗസ് പോലെ ഇരിക്കുന്ന കാണാം കേട്ടോ. ഫ്രിഡ്ജ് ഫംഗസ് കയറിയാൽ ശരിക്കും സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജ് കളയുന്നത് നല്ലതെന്ന് തോന്നുന്നത്. കാരണം എത്ര ബുദ്ധിമുട്ട്, എത്ര ക്ലീൻ ആക്കിയാലും ക്ലീൻ ആവില്ലായിരിക്കും. ഈ മേളിലത്തെ സാധനം മാത്രം എനിക്ക് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. ഇത് വെക്കാനായിട്ട് എനിക്കറിയില്ല. ഐ ഹേറ്റ് ടു ഡിപ്പെൻഡ് ഓൺ മൈ ഹസ്ബൻഡ് ഫോർ ദിസ്. പക്ഷേ വേറൊരു നിവൃത്തിയില്ല. അപ്പം ഇത് ഞാനൊരു പ്രാവശ്യം എന്താ പറയുക, ഈച്ചാനെ വിളിക്കാൻ മടിയായിട്ട് വെച്ച് അത് അതിൻ്റെ നടുവേ പൊട്ടി വരെ പോയി. പക്ഷെ തോമസ് വരെ അങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് എനിക്ക് എൻ്റെ ഗുട്ടൻസ് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇനി ഡോറിൽ നിന്നുള്ള സാധനം ഞാൻ ഫ്രിഡ്ജിൻ്റെ പുറത്തോട്ടല്ല വെക്കുക. ഇതിൻ്റെ എല്ലാ ട്രേകളും കഴുകുന്ന സമയത്ത് എവിടെ നിന്നാണോ എടുക്കുന്നത് അത് വേറൊരു പാർട്ടിലേക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്യാം. അപ്പോൾ ഫ്രിഡ്ജ് ഇങ്ങനെയാണ് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും മേളിൽ പാൽ പ്രോഡക്ട്സുമാണ്. ചീസുകൾ, പനീർ, ബട്ടർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഏറ്റവും മേളിൽ വയ്ക്കുക. പിന്നെ പണ്ടൊക്കെ ഞാൻ ഈ മിൽക്ക് ഡോർ സൈഡിലായിരുന്നു വെച്ചിരുന്നത്. പക്ഷേ മിൽക്ക് കുറച്ചും കൂടെ തണുത്ത സ്ഥലത്ത് വെക്കണം എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ അങ്ങനെ തന്നെ വെക്കാൻ തുടങ്ങി. മുട്ട ഇങ്ങനെ ഒരു ട്രേയിലാണ് വെക്കുക. പിന്നെ കുറച്ച് വെജിറ്റബിൾസും അതിൻ്റെ പുറകിൽ കുറച്ച് മീൻ പുരട്ടി വെച്ചേക്കുന്നതാണ്. സുക്കിനി മാത്രമേ വെജിറ്റബിൾ ആയിട്ട് ഇപ്പോൾ ഉള്ളൂ. എനിക്ക് ഫ്രിഡ്ജ് ക്ലീനിങ് ഓർഗനൈസിങ് വീഡിയോസ് കാണുമ്പോൾ പല കള്ളി തിരിച്ചൊക്കെ വെക്കുന്നത് കാണാറുണ്ട് കേട്ടോ. പല ട്രേകൾക്കകത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗി തോന്നാറുണ്ടെങ്കിലും എനിക്കതൊന്നും ഫങ്ഷണൽ ആവില്ല കേട്ടോ. ഞാൻ ഈ ചോറൊക്കെ ചിലപ്പോൾ കലത്തോടു കൂടി തന്നെ കൊണ്ട് വെക്കണ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബിഹേവിയർ മാറ്റാണ്ട് എത്ര ഫാൻസി ആയിട്ട് വെക്കാൻ പറ്റില്ല. ഇത് ഏറ്റവും അടിയിൽ കാണുന്ന സ്പേസിലാണ് ഞാൻ എൻ്റെ കുക്കർ അങ്ങനത്തെ പാത്രമൊക്കെ വയ്ക്കുക. സൈഡിൽ ഇഞ്ചി, ഈ ഭാഗത്ത് എവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ഡോറിൽ എവിടെയെല്ലാം വെക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാ സാധനങ്ങളും മേടിക്കണം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ സാധനങ്ങൾ മേടിക്കുന്നതിന് മുമ്പാണല്ലോ നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുക മിക്കവാറും. ഏറ്റവും അടിയിൽ മാഗിയുടെ തേങ്ങാപ്പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ കളയണമെന്ന് ഉദ്ദേശിച്ചെടുത്ത സാധനങ്ങളൊക്കെ അങ്ങ് ഡംപ് ചെയ്യാന്നുള്ളതാണ്. അതൊരു തോന്നലാണല്ലേ നമുക്ക് ചിലപ്പോൾ വൃത്തിയാക്കുമ്പം ഒരു ഡീക്ലട്ടർ ചെയ്തേക്കാമെന്ന്. അപ്പം ഞാൻ കളയണതിൻ്റെ പ്രിൻസിപ്പിൾ നമുക്കിത് ആബ്സല്യൂട്ട്ലി ആവശ്യമില്ല. കഴിഞ്ഞ കുറേ നാളായിട്ട് യൂസ് ചെയ്തിട്ടില്ല. എന്നാണ് അവസാനം തുറന്നതെന്ന് അറിയില്ല. പിന്നെ ലേശം ഇത്തിരിച്ച കറിയൊക്കെ മിച്ചം ഉണ്ടാവുമല്ലോ, അതൊരു 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ആരും കൂട്ടാണ്ട് കളയുമ്പോൾ ഉള്ള ഒരു സന്തോഷം മിക്കവാറും മലയാളി നല്ല എല്ലാ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമായിരിക്കും. പക്ഷെ ഞാനിങ്ങനെ കണ്ടമാനം കാലത്തേക്കൊന്നും സൂക്ഷിച്ച് വെക്കാറില്ല കേട്ടോ. പിന്നെയാണ് ഫ്രീസർ. ആദ്യം ഞാൻ വിചാരിച്ചു ഫ്രീസറിലെ സാധനമൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടൊന്ന് വൃത്തിയാക്കിയാലെന്ന്. പിന്നെ ആലോചിച്ച് നോക്കിയപ്പം ഫ്രീസറിൽ നമുക്ക് അറിയാൻ വയ്യാത്ത ഒരു സാധനവും ഇല്ല. കറക്റ്റ് എന്തൊക്കെയാണുള്ളത്, എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയാം. പിന്നെ എപ്പോഴും തുറന്ന് എപ്പോഴും സാധനങ്ങൾ എടുക്കുന്ന സ്ഥലമല്ലല്ലോ. അപ്പം ഞാൻ പെട്ടെന്ന് അതിൻ്റെ സൈഡും അതിൻ്റെ ഇതൊക്കെ ഒന്ന് തുടച്ചു. ഇനി ഫ്രിഡ്ജിൻ്റെ പുറം വൃത്തിയാക്കലാണ്. പുറം വൃത്തിയാക്കാൻ ഞാൻ ഗ്ലാസ് ക്ലീനറാണ് എടുത്തേക്കുന്നത്. ഇത് ഏത് ബ്രാൻഡാന്ന് തന്നെ എനിക്കറിയില്ല. ഞാനിത് ഹോം ഡിപ്പോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹാർഡ്വെയർ സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ്. അപ്പം അത് വെച്ചിട്ട് ആദ്യം ഗ്ലാസ് ക്ലീനർ വെച്ചിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ വൃത്തിയാക്കിയാൽ നന്നായിട്ട് വൃത്തിയാവും കേട്ടോ. ആരെങ്കിലും അറിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. അപ്പോൾ ഗ്ലാസ് ക്ലീനർ വെച്ചിട്ടാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതിൻ്റെ ആ ഒരു ഫിനിഷ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഒരു തിളക്കമൊക്കെ വന്നു. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് വേമാൻ എന്ന് പറഞ്ഞ ഈ പ്രോഡക്റ്റിൻ്റെ ഇത് നമ്മുടെ വൈപ്സ് ഉണ്ടല്ലോ, ഈ ഇതിന് യൂസ് ചെയ്യുന്ന വൃത്തിയാക്കാനൊക്കെ യൂസ് ചെയ്യുന്ന വൈപ്പ് പോലെ വെറ്റ് ആയിട്ടുള്ള വൈപ്പാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ മെയ്ഡാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ മേടിക്കണം എന്നൊന്നുമില്ല. പക്ഷെ ഞാനിപ്പം ഇത് കുറേ കാലം ഇരിക്കും കേട്ടോ. ഒരു വൈപ്പ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു ഫ്രിഡ്ജ് മുഴുവനും വൃത്തിയാക്കാം.
അപ്പം ലോങ് സ്ട്രോക്കിൽ കുറച്ച് പണിയായത് ഇങ്ങനെ ബഫ് ചെയ്ത് കൊണ്ടുപോകണം. നമ്മുടെ ചെളിയൊക്കെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെളിയൊക്കെ ഉണ്ട് അതെല്ലാം മാറിയിട്ട് ഒരു എടുപ്പ് സ്റ്റെയിൻലെസ് സ്റ്റീലിന് ഒരു തിളക്കവും ഒരു എടുപ്പൊക്കെ വരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം കുറച്ച് സമയം ഇങ്ങനെ ഉരച്ച് വെച്ച് നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോഴത്തേന് ബഫ് ചെയ്യില്ലേ എന്ന് പറഞ്ഞ പോലെ ആ വൈപ്സ് വെച്ചിട്ട് വൈപ്പ് ചെയ്ത് ബഫ് ചെയ്തെടുക്കണം. എന്തായാലും അതിനകത്ത് കുറച്ചും കൂടെ വെറ്റായിരുന്നു ആ വൈപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു ഡിഷ് വാഷറും കൂടെ ഒന്ന് വൃത്തിയാക്കാമെന്ന്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അതിങ്ങനെ ഓരോ ബഫ് ചെയ്ത് വരുമ്പോഴും നല്ലൊരു ഗ്ലേസിങ് വരും കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സാധനങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റാണ്. വിമാൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്ട്സും നല്ലതാണ്. അപ്പം ആ ഒരു തക്കത്തിൽ ജസ്റ്റ് 2 സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ സാധനങ്ങളോട് വൃത്തിയാക്കി. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ഫ്രിഡ്ജ് ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് സോഡ ബൈകാർബിൻ്റെ ഒരു ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ഒരു സോഡ ബൈകാർബിൻ്റെ ഒരു ഫ്രഷ്നറാണ്. അപ്പോൾ ഇത് സ്ലോ ആയിട്ട് റിലീസ് ചെയ്തോളും ആ കാർബൺ ഡൈ ഓക്സൈഡ്. അങ്ങനെ അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് നല്ല ക്ലീൻ ആയിട്ടും സ്മെല്ലൊക്കെ ഉണ്ടാവാതിരിക്കും. ഇങ്ങനെ നമുക്കിങ്ങനെ സക്ക് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സാധാരണ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഓർഗനൈസേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ഓർഗനൈസ് ചെയ്യണമെങ്കിൽ സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ ഇത് എൻ്റെ ഒരു MD ഫ്രിഡ്ജ് ടൂർ എന്ന് വേണേൽ പറയാം കേട്ടോ. കാരണം ചില ആൾക്ക് ഇത് MD ആണെന്ന് തോന്നുന്നില്ല. ഇപ്പം തന്നെ കുറേ സാധനം ഉണ്ടെന്ന് തോന്നും. പക്ഷേ നമ്മളിനി വീക്ക്ലി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുവാണല്ലോ. അപ്പോൾ അതൊക്കെ ഫില്ലിൻ ചെയ്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജ് നല്ല ഫുള്ളാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റിൽ പറയാം. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരും വരെ ബൈ, ടേക്ക് കെയർ. പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.